ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ കീപ്പ് വിത്ത് കാവ്യ. ഇന്നത്തെ വീഡിയോ ഒരു വീഡിയോ ആണോ എന്ന് ചോദിച്ചാൽ തന്നെ എനിക്കറിയില്ല, ഒരു വീഡിയോയേ അല്ല. എന്നിരുന്നാലും നല്ല രസമുണ്ടായിരുന്നു. കഴിച്ചപ്പോഴുണ്ടല്ലോ, നല്ല ലഞ്ചായിരുന്നു. നല്ല രസം, തൈര്, മീൻ പൊരിച്ചത്. ഇത് നല്ല സ്പീഡിനുണ്ടാക്കിയ ഒരു റെസിപ്പിയാണ്. എന്തോ ഞാൻ വീഡിയോ എടുത്തത് കൊണ്ട് ഞാനിങ്ങനെ ചുമ്മാ ഒന്ന് എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചിട്ടൊരു കുറച്ച് വ്യത്യസ്തമായ രീതിയിലല്ലേ എഡിറ്റിംഗ് ഒക്കെ നിങ്ങൾ കണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തതുകൊണ്ട് ഞാനങ്ങ് പോസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. നല്ലൊരു ലഞ്ചായിരുന്നു ഇന്നത്തെ. അപ്പോൾ സംഭവം വേറെ ഒന്നുമില്ല, രസമാണ്. രസം നമ്മൾ പുളിവെള്ളത്തിൽ തിളപ്പിച്ച് നല്ല കടുകൊക്കെ ഇട്ട് ഉള്ളിയും തക്കാളിയും കൂടെയൊക്കെ എണ്ണയിലിട്ട് വഴറ്റി നല്ലൊരു രസം ഉണ്ടാക്കി. നല്ല പെപ്പറൊക്കെ ഇട്ടിട്ട് പെപ്പർ നല്ല ക്രഷ് ചെയ്ത് പാത്രം നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്കും കുറച്ച് പ്രശ്നമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഞാൻ ഡെയിലി യൂസ് ചെയ്തത് ഫ്ലോപ്പായി ആ പാത്രം. അതെന്തായാലും മാറ്റാനുള്ള സമയമായി, അത് ഞാൻ മാറ്റുന്നുണ്ട്. ഇപ്പോഴത്തേക്ക് ഇതാണ് ഇന്നത്തെ പാത്രം. ഇനി ഞാൻ സ്റ്റെയിൻലെസ് സ്റ്റീൽ മാത്രമേ മേടിക്കൂ. ഈ പാത്രം ഞാൻ മേടിക്കുകയില്ല കേട്ടോ. എൻ്റെ കയ്യിൽ കുറേ നാളായി ഈ പാത്രം ഇരിക്കാൻ തുടങ്ങിയിട്ട്. എന്തായാലും ഞാൻ ഈ പാത്രം മാറ്റും. ഈ പാത്രം ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്താ, കറ ലീവ്സൊക്കെ ഇട്ട് നല്ല ഒരു അടിപൊളി ഒരു രസം ഉണ്ടാക്കുക. പിന്നെ ഇതുപോലെ തന്നെ മീൻ പൊരിച്ചതിൽ നന്നായിട്ട് ഇഞ്ചിയും ഗാർലിക്ക് അതിൻ്റെ എല്ലാം പേസ്റ്റെല്ലാം ചേർത്തിട്ട് നല്ലൊരു സാൽമൺ ഫ്രൈ കൂടെ ചെയ്തിട്ട് നമ്മൾ കുറച്ച് തൈരും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ ലഞ്ച് റെഡിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഈ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്, എനിക്കറിയാം. ഇത് അത്ര വലിയ സംഭവത്തിലുള്ള വീഡിയോ ഒന്നുമല്ല. നല്ല ലഞ്ച് ആയതുകൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബായ്.